ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് കാപ്പാട് ബീച്ചിലേക്കാണ്. കാപ്പാട് ബീച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ അത്തോളിയിൽ നിന്ന് കാപ്പാടേക്ക് പോകുന്ന റൂട്ടിലാണുള്ളത്. ഇപ്പം നമ്മളെത്തിയിരിക്കുന്നത് CH മുഹമ്മദ് കോയ മെമ്മോറിയൽ ബ്രിഡ്ജിൻ്റെ അടുത്താണ്. ഇവിടെ കുനിൽക്കടവ് പാലം എന്നാണ് ഈ പാലം അറിയപ്പെടുന്നത്. മലബാറിലെ തന്നെ ഏറ്റവും വലിയ പാലങ്ങളിലൊന്നാണ് ഈ പാലം. ഏകദേശം 1 കിലോമീറ്ററോളം ഇതിന് നീളമുണ്ട്. അത്തോളി ഗ്രാമപഞ്ചായത്തിനെയും ചേമത്തേരി ഗ്രാമപഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ഈ പാലം വന്നതിന് ശേഷം ഇവിടുത്തെ യാത്രാ സൗകര്യം വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് തിരുവങ്ങൂരിലേക്ക്. ഇപ്പം നമ്മൾ കാണുന്നത് തിരുവങ്ങൂരിലെ കേരള സ്വീറ്റ്സിൻ്റെ ഒരു ഫാക്ടറിയാണ്. ഇതാണ് NH. നമ്മളെ കോഴിക്കോട് കണ്ണൂർ റോഡാണത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊയിലാണ്ടി സൈഡിലേക്കാണ്. ഇടത് ഭാഗത്ത് കാണുന്ന റോഡിലൂടെയാണ് നമ്മൾ കാപ്പാടേക്ക് പോകുന്നത്. ഇതാണ് തിരുവങ്ങൂരിലെ റെയിൽവേ ഗേറ്റ്. ഈ ഗേറ്റ് കടന്നു വേണം നമ്മൾ കാപ്പാട് ബീച്ചിലേക്ക് പോകാം. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് കാപ്പാട് അങ്ങാടിയിലാണ്. ഇവിടെ നിന്ന് നേരെ പോകുന്നതാണ് കാപ്പാട് ബീച്ചിലേക്ക് എത്തുന്നത്. ഇപ്പം നമ്മളുള്ളത് വാസ്കോഡ് ഗാമ കാപ്പാട് കപ്പലിറങ്ങിയതിൻ്റെ സ്മരണയ്ക്കായിട്ട് നിർമ്മിച്ചിട്ടുള്ള സ്തൂപത്തിൻ്റെ മുന്നിലാണ്. 1498 അദ്ദേഹം ഇവിടെ കപ്പലിറങ്ങിയത്. കോഴിക്കോട് നിന്ന് ഏകദേശം 20 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. കൊയിലാണ്ടിയിൽ നിന്നും ഏകദേശം 10 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ ഉള്ള ഈ റോഡ് നമ്മൾ കൊയിലാണ്ടി ഭാഗത്തേക്കുള്ള റോഡാണ്. ഇപ്പം ബീച്ചിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല, നമുക്ക് പുറമേ നിന്നുള്ള കാഴ്ച വന്നു. ഇപ്പോൾ ഇതാണ് കാപ്പാട് ബീച്ചിൻ്റെ അവസ്ഥ. ഇവിടെ ഒരുപാട് വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കൊറോണ കാരണം ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. ഇവിടെ ഒരുപാട് വർക്ക് നടക്കുന്നുണ്ട്. അപ്പം കുട്ടികൾക്കും പിന്നെ മുതിർന്നവർക്കൊക്കെ ഉള്ള ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലൊക്കെയാണ് ധാരാളം ആൾക്കാരുണ്ടാവല്. അല്ലാത്ത സമയത്ത് പൊതുവേ തിരക്ക് കുറവുള്ള ഒരു ബീച്ചാണ് ഈ ബീച്ച്. ഇപ്പം നമ്മളുള്ളത് ബീച്ചിലേക്കുള്ള മെയിൻ എൻട്രൻസിൻ്റെ അടുത്താണ്. ഇപ്പം ഇവിടെ ക്ലോസ് ചെയ്തിട്ടതിനെ കൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. ഈ ബീച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് കിട്ടിയ ബീച്ചാണിത്. ഇവിടെ ധാരാളം റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നേരത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് തന്നെയാണ്. ഇവിടെ കുറച്ചും കൂടി കടലിൻ്റെ അടുത്തേക്ക് ഇറങ്ങി നിൽക്കാൻ സൗകര്യമുള്ളത് കൊണ്ടാണ് ഇവിടെ ഇറങ്ങി നിൽക്കുന്നത്. ഇപ്പം ബീച്ചിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശനം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം പിന്നീട് ഒരിക്കലും നമുക്കൊരു വീഡിയോ ബീച്ചിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാം. ഇനി നമ്മൾ പോകാൻ പോകുന്നത് തൂവപ്പാറയ്ക്കാണ്. ഈ കാപ്പാട് ബീച്ച് എന്ന് പറഞ്ഞാൽ ശരിക്കൊരു 2-3 സ്പോട്ടായിട്ടാണ് ഉള്ളത്. ഒരൊറ്റ ബീച്ച് അല്ല, 2-3 ഏരിയ ആയിട്ടുള്ളത്. അതുമായി നമ്മളിപ്പോൾ ഉള്ളത് ഈ തൂവപ്പാറയ്ക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയൊരു സ്പോട്ടിലാണ് നമ്മളുള്ളത്. നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആ കാണുന്നതാണ് ശരിക്കും തൂവപ്പാറ. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
ഇപ്പം നമ്മളുള്ളത് കാപ്പാട് ബീച്ച് റിസോർട്ടിൻ്റെ അടുത്താണ്. കാപ്പാടേക്ക് വരുന്ന വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന ഗ്രൗണ്ടാണിത്. നമ്മളിപ്പം ബീച്ചിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാണുന്ന കാഴ്ചയാണിത്. ഇവിടെയുള്ള റോഡിൻ്റെ സൈഡിലുള്ള ഭിത്തികളൊക്കെ തകർന്ന രീതിയിലൊക്കെയാണ് ഉള്ളത്. ഇപ്പം നമ്മളെത്തിയിരിക്കുന്നത് ബീച്ചിൻ്റെ ഏറ്റവും വടക്ക് വശത്താണ്. ഇവിടെ ധാരാളം മണലും പാറകളൊക്കെയാണ് ഉള്ളത്. ഈ റോഡ് എന്ന് പറഞ്ഞാൽ കൊയിലാണ്ടിക്ക് പോകുന്ന റോഡാണ്. ബീച്ചിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് ഈ റോഡ് കൊയിലാണ്ടിക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാപ്പാട് ബീച്ചിലെ കാഴ്ചകൾ. അപ്പോൾ കാപ്പാട് ബീച്ചിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.